വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ആശ്രയശ്രീ വ്ലോഗ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അമ്മാമ്മയുടെ സ്പെഷ്യൽ നെല്ലിക്ക അച്ചാറാണ്. അതെങ്ങനെ ഉണ്ടാക്കണേ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് നെല്ലിക്ക നന്നായി കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം കഴുകിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ നെല്ലിക്ക കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെല്ലിക്ക കുരു കളഞ്ഞ് അരിഞ്ഞെടുക്കണം കേട്ടോ. കുരു കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. എല്ലാ നെല്ലിക്കയും അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ നെല്ലിക്ക എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച നെല്ലിക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് 2 വലിയ കുടം വെളുത്തുള്ളിയും 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നല്ലോണം ചൂടാക്കിയ ഒരു പാത്രത്തിലോട്ട് 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാത്ത ഒരു പാനാണ് കേട്ടോ. അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അത് പൊട്ടാൻ തുടങ്ങും. അതാണ് അതിൻ്റെ പരുവം. വെളിച്ചെണ്ണ ഒഴിക്കാത്ത പാനിലോട്ട് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറും. അതാണ് ഇതിൻ്റെ പരുവം. ഇതാ കളറ് മാറി തുടങ്ങി, ബ്രൗൺ കളറായി തുടങ്ങി കേട്ടോ. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരു ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കായം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി റോസ്റ്റ് ആയി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ വെളുത്തുള്ളി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വെളിച്ചെണ്ണ വെച്ചതിന് ശേഷം അതിലോട്ട് നേരത്തെ അരിഞ്ഞ് വെച്ച ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചി റെഡിയാക്കി എടുത്തതാണ്. വെളുത്തുള്ളി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഉലുവയും കടുകും കായും, പിന്നെ അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി ഇളക്കിയെടുക്കാം. ഇവിടെ അമ്മാമ്മ വലിയ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നെല്ലിക്കയിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ പൊടിച്ച് വെച്ചതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തേക്കും ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ അമ്മാമ്മ 2 പിടി ഉപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക. നെല്ലിക്കയും വെള്ളം ഒരേപോലെ നിൽക്കണം. അതാണ് അതിൻ്റെ അളവ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നെല്ലിക്കയിലോട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ നാൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ 4 ടീസ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ അമ്മാമ്മ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, അപ്പം കുറച്ച് നാളും കൂടി ഇരിക്കും കേട്ടോ. അങ്ങനെ അമ്മാമ്മയുടെ സ്പെഷ്യൽ നെല്ലിക്കച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സുഖമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.